ഹായ് ഫ്രണ്ട്സ്, സിസ്റ്റേഴ്സ് ഗാലറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷാമി. ഞാൻ ഷാനു. ഇത് ഞങ്ങൾ സിസ്റ്റേഴ്സിൻ്റെ ഫസ്റ്റ് യൂട്യൂബ് ചാനലാണ്. ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോ ആണ് ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെ നല്ല സ്വീറ്റ് ആയിട്ടുള്ള എന്നാൽ അധികം അത്ര കോമൺ അല്ലാത്ത ഒരു റെസിപ്പി തന്നെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ നാട്ടിൽ അത്ര കോമൺ അല്ലെങ്കിലും ഗൾഫ് കൺട്രീസിലൊക്കെ അറബികളുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു മെയിൻ ആയിട്ടുള്ള ഒരു സ്വീറ്റ് ഡിഷാണിത്. ഇത് നമുക്ക് വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് തന്നെ ഏറ്റവും സിമ്പിളായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഖൈമാത്ത് എന്നാണ് നമ്മുടെ ഈ സ്വീറ്റ് ഡിഷിൻ്റെ പേര്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ബൗളിൽ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, അതേ അളവിൽ തന്നെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും പിന്നെ എക്സ്ട്രാ ആയിട്ട് വേണ്ടത് ഈസ്റ്റാണ്, അത് കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് വെള്ളം വേണം, പിന്നെ കുറച്ച് ഒരു ചെറിയ ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. ഇനി നമ്മൾ എടുത്തിട്ടുള്ള ഗോതമ്പ് പൊടിയും മൈദപ്പൊടിയും ഇട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി മൈദ ഇഷ്ടപ്പെടാത്തവയാണെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി വെച്ചിട്ടും ചെയ്യാം കേട്ടോ. നമുക്ക് ഈസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. 1 സ്പൂൺ ഈസ്റ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ കുറച്ച് ബാറ്ററി ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് 1 ടീസ്പൂൺ എടുത്തത്. നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ എടുക്കണ്ട കേട്ടോ. കൂടുതൽ ഇത്രയൊന്നും എടുക്കണമെന്നില്ല, കുറച്ചിട്ടാലും മതി. ഞങ്ങൾ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അപ്പോൾ ചെറിയൊരു സ്പൂണാണ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് അല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട്, അല്ലെങ്കിൽ പിന്നെ ഡയറക്റ്റ് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഈസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കുറേശ്ശെ ഒഴിക്കണം, പെട്ടെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ദോശയുടെ ബാറ്റർ പോലൊന്നും ആവാൻ പാടില്ല, അത്രയും ലൂസായിട്ട് പോകരുത്. അപ്പോൾ കുറേശ്ശായിട്ട് ഒഴിച്ചിട്ട് കൺസിസ്റ്റൻസി നോക്കിയിട്ട് വേണം നമ്മളിത് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് ഞാൻ കറക്റ്റായിട്ട് പറയുന്നില്ല, നിങ്ങൾക്ക് എത്ര ബാറ്റർ എടുക്കുന്നതിനനുസരിച്ചിട്ടാണ്. ഞങ്ങൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ഇൻസ്റ്റൻ്റ് അല്ലാത്തതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കണം, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് വിസ്കി വെച്ചതാണെങ്കിൽ മാക്സിമം നന്നായിട്ട് കിട്ടും. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കൺസിസ്റ്റൻസി കേട്ടോ, ഒരുപാട് ലൂസായിട്ട് പോകരുത്, അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതായിട്ട് കിട്ടത്തില്ല കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മൂടി വെക്കാം കേട്ടോ. സാധാ മൂടി വെച്ചിട്ട് മൂടിയാലും മതി കേട്ടോ, ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ കവർ ചെയ്തിട്ടുള്ളൂ. ഇനി നോക്കുക നമുക്ക് ഞാൻ 2 മണിക്കൂറും 3 മണിക്കൂറോളം വെച്ചിട്ടുണ്ട്. ഇവിടെ നല്ല മഴക്കാലമാണല്ലോ നാട്ടിൽ, അപ്പം പെട്ടെന്ന് പൊങ്ങി വരാൻ ചാൻസ് കുറവാണ്. അപ്പോൾ നമ്മൾ നല്ല ചൂടുള്ള സ്ഥലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊങ്ങി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. 3/4 ഗ്ലാസ് പഞ്ചസാരയിലോട്ട് 1.5 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. തിളക്കുന്ന സമയത്ത് 4 ഏലക്കായും 2 പട്ടയൊക്കെ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നാരങ്ങ നീര് കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഈ പട്ട ഒക്കെ ഇടുന്നതുകൊണ്ട് നല്ല സ്മെല്ലും നല്ല ഫ്ലേവറും കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നാരങ്ങ ഒഴിക്കുന്നതുകൊണ്ട് അധികം തിക്കായിട്ട് പോകാനുള്ള ചാൻസും ഇല്ല. അതുപോലെ തന്നെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഒരു യെല്ലോയിഷ് കളറ് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഷുഗർ സിറപ്പിൻ്റെ കൺസിസ്റ്റൻസി, ഒരുപാട് തിക്കായിട്ട് പോകരുത്. അപ്പോൾ ഷുഗർ സിറപ്പ് ഇതിലോട്ട് ഉള്ളിലേക്ക് കയറാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിവിടുത്തെ ബാറ്റർ ഇങ്ങനെ ഫ്രൈ ചെയ്യാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് ഉണ്ടാക്കുന്ന രീതി ശ്രദ്ധിക്കണം കേട്ടോ, നല്ല ഒട്ടുന്ന കൺസിസ്റ്റൻസി ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് വെള്ളം, ഇപ്പോൾ സ്പൂണിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളം തട്ടിച്ചിട്ട് വേണം ഇങ്ങനെ ബോൾസാക്കി ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ സ്പൂണായിട്ട് ഇട്ടാലും മതി, പക്ഷേ ഒന്നുകൂടി ഷേപ്പ് ആവുന്നത് നമ്മളിത് ഇങ്ങനെ ഇട്ടിരുന്നായിരിക്കും. കാണുമ്പോൾ തന്നെ നല്ല നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. നമ്മുടെ ഖൈമാത്ത് ഇത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, നല്ല ലൈറ്റ് ബ്രൗൺ ആയിട്ട് വരുന്നുണ്ട്. എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കണമെന്നില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ മറിച്ചും ഒക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് ഷുഗർ സിറപ്പിലോട്ട് ഇടാം. ഷുഗർ സിറപ്പ് എപ്പോഴും ശ്രദ്ധിക്കുക, ഓവർ ചൂട് വേണ്ട കേട്ടോ. അപ്പം ആദ്യം നമ്മളിത് ഫ്രൈ ചെയ്യണതിൻ്റെ മുന്നേ തന്നെ ഷുഗർ സിറപ്പ് ഉണ്ടാക്കി വെക്കുക, എന്നിട്ട് ഇത് ഫ്രൈ ചെയ്യാൻ നിൽക്കുക. അപ്പോൾ ചെറിയൊരു ചൂട് ഉണ്ടാവുമല്ലോ, ആ ചെറിയ ചൂടിൽ വേണം ഇതിടാനായിട്ട്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഈ ഡംപ്ലിങ്സിൻ്റെ ഉള്ളിലേക്കൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തതിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കരമായിട്ട് സ്വീറ്റ് കയറി പുറമേ ഭയങ്കര ക്രിസ്പിനെസ് ആയിരിക്കും, പക്ഷേ കടിക്കുന്ന സമയത്ത് ഭയങ്കര സ്വീറ്റായിട്ടുള്ള ഒരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങൾ ഫസ്റ്റ് വീഡിയോ ആണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.